ദിനം പ്രതി ഒരു ഡസൻ നേതാക്കളും പ്രവർത്തകരുമാണ് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്നത്. എന്തിനധികം പറയുന്നു, വഴിയെ വെറുതെ പോകുന്നവൻ പോലും അംഗത്വം കൊടുക്കുന്ന കാലമാണിപ്പോൾ. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പടിവാതുക്കൽ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇവർ എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ബി ജെ പിക്ക് പോലും അറിയത്തില്ല. മറ്റു പാർട്ടികളെല്ലാം തന്നെ പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ എറണാകുളം മണ്ഡലത്തിൽ ബി ജെ പിക്ക് അണികളും 4 ടാർപ്പ വലിച്ചു കെട്ടിയ ഒരു കമ്മിറ്റി ഓഫീസ് മാത്രമേ മിച്ചമുള്ളൂ എന്നാണ് കേൾക്കുന്നത്. സ്ഥാനാർത്ഥി എവിടെയെന്ന് ചോദിച്ചാൽ അണികൾ കൈമലർത്തി കാണിക്കും. അത്രയ്ക്കും ഗതികെട്ട അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളത്. പറയുമ്പോൾ വലിയ മഹിമയും പാരമ്പര്യവും ഒക്കെ പൊക്കി പിടിക്കും, എന്നാൽ ഇക്കാര്യത്തിൽ അല്പം പുറകോട്ടാണ് ഈ ബി ജെ പിക്കാർ. എറണാകുളത്ത് യു ഡി എഫും എൽ ഡി എഫും പ്രചരണത്തിൽ തകർക്കുകയാണ്. എന്നാൽ ബി ജെ പി ഇപ്പോഴും കളത്തിന് പുറത്തു തന്നെയാണ് നിൽക്കുന്നത്. ഇതുവരെ സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വിഷയം. രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ചിട്ടും അതിൽ എറണാകുളം ഉൾപ്പെടെ കേരളത്തിലെ ശേഷിക്കുന്ന 4 സീറ്റുകളിലെയും സ്ഥാനാർത്ഥികൾ ഇതുവരെ ആയിട്ടില്ല. അതേസമയം ആരെ മത്സരിപ്പിക്കുമെന്ന ആശങ്കയിലാണിപ്പോൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഉള്ളത്. എന്തായാലും ഇവരുടെ ആശങ്ക അവസാനിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കഴിയാതെ ഇരുന്നാൽ മതിയായിരുന്നു. സംവിധായകൻ മേജർ രവി അടക്കമുള്ളവർ സംസ്ഥാന നേതൃത്വത്തിൻ്റെ പരിഗണനയിൽ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന കാര്യത്തിലാണ് പ്രശ്നങ്ങളുള്ളത്. വിജയസാധ്യത കുറഞ്ഞ മണ്ഡലമായിട്ടാണ് ബി ജെ പി നേതൃത്വം എറണാകുളത്തെ കണക്ക് കൂട്ടുന്നത്. ഓ, അപ്പോൾ അതാണല്ലേ കാരണം സ്ഥാനാർത്ഥിയെ നിർത്താത്തത്. അപ്പോൾ 8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു ബോധം ഉണ്ടല്ലേ. നന്നായി. ബി ജെ പിക്ക് എറണാകുളമല്ലാതെ കൊല്ലം, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. എറണാകുളത്ത് മാത്രം 4 ബി ജെ പി നേതാക്കൾ പാർട്ടിയുടെ സാധ്യത പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്നും മറുകണ്ഠം ചാടുന്നവരെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ് ഈ സീറ്റുകൾ ഒഴിച്ചിടുന്നതെന്നാണ് ലഭിക്കുന്ന അഭ്യൂഹങ്ങളും. കേരള കോൺഗ്രസിൻ്റെ ഉപവിഭാഗങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ നേതാക്കളിൽ ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും സ്ഥാനാർത്ഥിയാക്കാനുമുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. അതേസമയം ഈ നീക്കം പരാജയപ്പെട്ടാൽ ബി ജെ പിയുടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും പ്രമുഖനെ തന്നെ ഇവിടെ മത്സരിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതും. അതേസമയം അടുത്തിടെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിയമിതനായ ചലച്ചിത്ര സംവിധായകൻ മേജർ രവിയെ സജീവമായി പരിഗണിക്കുന്നുമുണ്ട്. എന്നാൽ മുന്നേ പറഞ്ഞതുപോലെ എറണാകുളത്ത് വിജയസാധ്യത കുറവായതിനാൽ അദ്ദേഹം മത്സരിക്കുമോ എന്ന കാര്യം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മിടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച മുതിർന്ന നേതാവ് സി രഘുനാഥിനൊപ്പമാണ് മേജർ രവി പാർട്ടിയിലെത്തിയത്. ഡിസംബറിലായിരുന്നു ഇരുവരുടെയും പാർട്ടി പ്രവേശനം നടന്നത്. രഘുനാഥിനെ ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമാക്കിയിരുന്നു. അതുപോലെ മേജർ രവിയെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായി നിയമിക്കുകയായിരുന്നു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന തീവ്ര ദേശീയത വിഷയങ്ങൾക്ക് മുൻതൂക്കം നൽകാൻ മേജർ രവി മത്സരിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സുരേഷ് ഗോപി ചലച്ചിത്ര മേഖലയിൽ നിന്ന് തൃശൂരിൽ മത്സരിക്കുന്നുണ്ട്. വീണ്ടും ഒരാളെ സിനിമാ മേഖലയിൽ നിന്ന് പരിഗണിക്കണമെന്ന ആശയക്കുഴപ്പവും നേതൃത്വത്തിനുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മതിയായില്ലേ? എന്നിട്ടും വീണ്ടും ഒരാളെ കൂടെ സിനിമാ മേഖലയിൽ നിന്ന് എടുക്കണമെന്നാണോ പറഞ്ഞു വരുന്നത്? പിന്നീട് കെ എസ് രാധാകൃഷ്ണന്റെ പേരും സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സാധ്യതാ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും ഉണ്ടായിരുന്നു. മത്സരിക്കാൻ അദ്ദേഹം താല്പര്യവും കാണിച്ചിട്ടുമില്ല. എ എൻ രാധാകൃഷ്ണനും പ്രതീക്ഷയിലാണ്. 2009-2014 വർഷങ്ങളിൽ രാധാകൃഷ്ണൻ ഇവിടെ മത്സരിച്ചിരുന്നു.